Welcome to Flavours of India. അതിമനോഹരിയായ നെല്ലിയാമ്പതിയിലാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. നോക്കൂ, കോട കൊണ്ട് ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. ഞാനിവിടെ മിസ്റ്റിൽ പൊതിഞ്ഞ് നിൽക്കുകയാണ്. ചുറ്റോട് ചുറ്റും കംപ്ലീറ്റ് മിസ്റ്റാണ്. അതേ മഴയും തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുടയുടെ ആവശ്യമുണ്ട്. കോട കൂടുമ്പോൾ ഉടനെ തന്നെ മഴ പ്രതീക്ഷിക്കാം. നന്നായിട്ട് മഴ തുടങ്ങി. കുട വന്നും പോയി ഇരിക്കുന്ന ഒരു പ്രതിഭാസമാണിപ്പോൾ. ഇപ്പം ഇങ്ങനെ കറങ്ങി കറങ്ങി ഭംഗി ആസ്വദിച്ച് ആസ്വദിച്ച് ഇപ്പോൾ ഞാനൊരു റിസോർട്ടിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡ് ഫാം ഹൗസ് എന്നാണ് പറയുന്നത്. ഗ്രീൻലാൻഡ് റിസോർട്ട് ഫാം ഹൗസ്, ഇത് ഗ്രീൻലാൻഡ് എസ്റ്റേറ്റും അതിനോടനുബന്ധിച്ചൊരു റിസോർട്ട് പ്രോപ്പർട്ടി. അത് മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചയായിരിക്കും. കാര്യം ഇവിടെ ഈ നെല്ലിയാമ്പതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവർക്ക് താമസ സൗകര്യങ്ങൾ വേണ്ടേ. അപ്പോൾ ഇവിടെ അതിനെ കുറച്ച് കുറച്ച് റിസോർട്ട്സൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു റിസോർട്ടാണ് ഗ്രീൻലാൻഡ് ഫാം ഹൗസ്. ഇതിൻ്റെ എൻട്രൻസ് ആണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇതൊരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റിൻ്റെ അകത്തേക്ക് കിടന്നാൽ തന്നെ ആദ്യമേ ഒരു ചെറിയ ഷോപ്പ്, പിന്നെ ഇതിൻ്റെ കോട്ടേജസ് അല്ലാണ്ട് റൂംസ് ഒക്കെ ഉണ്ട്. ഒരു വലിയൊരു ഏരിയ ആണിത്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് പോയിട്ട് മാനേജറെ ഒന്ന് പരിചയപ്പെടാം. ഹലോ, നമസ്കാരം. നമ്മൾ കാണാൻ വന്ന വ്യക്തി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, മിസ്റ്റർ മാർട്ടിൻ, ഈ ഗ്രീൻലാൻഡ് ഫാം ഹൗസിൻ്റെ മാനേജർ. അപ്പോൾ ഗ്രീൻലാൻഡ് ഫാം ഹൗസ് എന്ന് പറയുന്നത് ഒരുപാട് ഞാൻ കേട്ടു. ഇവിടെ ഭയങ്കര എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വന്ന് താമസിക്കുന്ന ഏറ്റവും നല്ലൊരു റിസോർട്ടാണെന്ന്. ഇപ്പോൾ നെല്ലിയാമ്പതിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് താമസിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, നല്ല ഭക്ഷണം, ഹോംലി ഫുഡ്. ആ ഹോംലി ഫുഡാണ് ഇവരുടെ പ്രത്യേകത. ഇതിപ്പോൾ മഴക്കാലമാണല്ലോ അല്ലേ, മഴ സീസൺ. മഴ സീസണിലും നല്ല എങ്ങനെയാണ് ആൾക്കാർ, ടൂറിസ്റ്റുകൾ? ടൂറിസ്റ്റ് ആണല്ലേ. ഓക്കെ. മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്ത് 100% ഫുള്ളാണ്. ഇത് 80% വരും അല്ലേ. ഓ, 85% ഫുള്ളാണ്. പിന്നെ ഡിസംബർ, നവംബർ, ഒക്ടോബർ, ആ ജാനുവരി പീക്ക് സീസൺ ഫുള്ളായിരിക്കും. ഇവിടെ ടോട്ടൽ റൂംസ് എത്രയാണ്? 21 റൂംസ്. 21 റൂമുണ്ട്. പേർക്ക് ഫുഡ് ഡെയിലി കൊടുക്കും. ഓ, ശരി. ആണല്ലേ. ആ ഹാ, ഫുഡ് ഒരുപാട് കൊടുക്കേണ്ടി വരും. ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇവിടെ നല്ല ഹോംലി ഫുഡ്. ഇവിടെ താമസിക്കാതെ വന്നു പോകുന്ന പിക്നിക് പോലെ രാവിലെ വന്ന് വൈകുന്നേരം പോകുന്നവരാണെങ്കിലും ഫുഡ് ഇവിടെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും രാവിലെ വിളിച്ച് ഓർഡർ ചെയ്ത് ഫുഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കും. മഴയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. മൺസൂൺ ഒരു പ്രത്യേക സുഖമുള്ളൊരു ക്ലൈമറ്റ് ആണ് അല്ലേ. പിന്നെ എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഇങ്ങനെ കോട ഇറങ്ങുന്നുണ്ടല്ലോ മഴക്കാലത്ത് നിറച്ച്. ആണ്. പിന്നെ ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി, അതായത് വിന്റർ സീസൺ, അപ്പോഴും ഇങ്ങനെ മിസ്റ്റ് ഉണ്ടാവും അല്ലേ. 3 മണിക്കൂർ. പക്ഷെ ഏറ്റവും കൂടുതൽ മിസ്റ്റ് വരുന്ന സമയം മഴക്കാലം തന്നെയാണ് അല്ലേ. ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ അപ്പോൾ ഏതാണ്ട് ഒരു 21 റൂംസ് ഉണ്ട്. പിന്നെ നേരത്തെ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്താൽ ഈസി ആയിരിക്കും അല്ലേ. അല്ലെങ്കിൽ ധൈര്യമായിട്ട് വരാം. അല്ലെങ്കിൽ വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടെങ്കിൽ. ഗ്രീൻലാൻഡ് ഫാം ഹൗസ് അതാണ്. പിന്നെ എങ്ങനെയാണ് റേഞ്ച്, പിന്നെ റെന്റ് ഒക്കെ മുതലുള്ള? ആണ്. ഓക്കെ. ഓക്കെ. 1500 ഓൺവേർഡ്സ് ഉണ്ട് റൂംസ്, ഡബിൾ റൂംസ്. പിന്നെ 3500 അല്ലേ. 3600 വരെ ഉള്ള സൂട്ട് റൂംസും 4 ബെഡ് ഉള്ള സൂട്ട് റൂംസ് അവൈലബിൾ ആണ്. അപ്പൊ ഒരു ഗ്രൂപ്പായിട്ട് വന്നാൽ കോട്ടേജ് ആണല്ലേ. ഫുഡ് നോൺ വെജ് വെജ് എന്ത് വേണമെങ്കിലും കിട്ടും. പിന്നെ ഇവിടുത്തെ ബാക്കി ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ കോട്ടേജ് ടൈപ്പ് ഉണ്ട് ഹൗസസ് അല്ലേ. ആ ഓക്കെ. ആണല്ലേ. ബ്രിട്ടീഷ് ബംഗ്ലാവ് ഉണ്ട്, ഇൻഡിപെൻഡൻറ് കോട്ടേജസ് ഉണ്ട്, റൂംസ് ഉണ്ട്. അപ്പോൾ ശരിക്കും ഇത് ഇവിടെ നിന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ഇത് ഓഫീസ് കോംപ്ലക്സ് അല്ലേ. ഇനി പിന്നെ ഇങ്ങനെ നമുക്ക് നടന്ന് നടന്ന് പോയാൽ ഇങ്ങനെ പോകുന്ന വഴിക്കെല്ലാം വില്ലാസ്, കോട്ടേജസ് എല്ലാം കണ്ടുപോകാൻ സാധിക്കും. പ്ലാന്റേഷൻ, പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരും? കോഫി, കുരുമുളക്,
കോഫി എല്ലാ കാര്യങ്ങളും ഇവിടെ പ്ലാന്റേഷൻ ഉണ്ട്. ഇതെല്ലാം ഇവിടുത്തെ പ്ലാന്റേഷൻ ആണ്, കണ്ടില്ലേ? കുരുമുളക് വള്ളികളെല്ലാം ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന കാഴ്ച മരങ്ങളിലെല്ലാം. പിന്നെ ഇവർക്ക് മറ്റൊരു കാര്യം കൂടി ഉണ്ട്, അത് വളരെ പ്രധാനമാണ്. ഇവിടെ ഒരു എന്താ പറയാ, രണ്ട് മങ്കീസ് ഉണ്ട്, ഫേമസ് മങ്കീസ്. ആ ആടിനെ മേച്ച് നടക്കുന്ന രണ്ട് കുരങ്ങന്മാരുണ്ട്. പിന്നെ ഓസ്ട്രിച്ച് ഉണ്ട്. അതായത് ഇവിടെ ഒരു ഫാം ഹൗസ് എന്ന് പറയുമ്പോൾ നല്ല എല്ലാ മൃഗങ്ങൾ, അതായത് ടേക്കി, പിന്നെ പലതരം ഗൂസർ, താറാവ്, ആട്, ഡോഗ്സ്, പശു. പശു തന്നെ വ്യത്യസ്തമായ പശുക്കളൊക്കെ ഉണ്ട് അല്ലേ? വെച്ചൂർ പശു. എനിക്കിതെല്ലാം കാണാൻ ഒരു ആകാംക്ഷയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ആൾക്കാരെ. ഇതിനെല്ലാം ഒന്ന് കാണണം, കുരങ്ങന്മാരെ പരിചയപ്പെടണം. കുരങ്ങന്മാരെ ഇപ്പൊ തിരിച്ചെത്തിയിട്ടുണ്ടാവോ? കൂട്ടിയിലെത്തിയിട്ടുണ്ട്. അതായത് രാവിലെ ഇറങ്ങുന്നതാണ് ആശാമാര്. 8 മണിക്ക് ഇറങ്ങിയാൽ 4 മണിയാകുമ്പോ കറക്റ്റ് അവരെല്ലാരും കൂട്ടിൽ ആണല്ലേ, ആടിന്റെ കൂട്ടിൽ തന്നെയാണ് താമസം. ആടിനെയും കൊണ്ട് രാവിലെ മേയാൻ പോകുന്നു, തിരിച്ച് ആടിനെയും കൊണ്ട് വരുന്നു. ഇപ്പൊ തിരിച്ച് കൂട്ടിൽ കയറും. മഴക്കാലത്തൊക്കെ എങ്ങനെയാണ് കൂടെ ഉണ്ടാവും? ഇതെങ്ങനെയാണ് അവർ അങ്ങനെ ട്രെയിൻ ചെയ്തത്? നമ്മൾക്കൊരു കുട്ടീനെ പണ്ട് ചെറുപ്പത്തിൽ കിട്ടിയതാണ്, കുറക്കാരുടെ കിട്ടി. നമ്മൾ ചെറിയ പരിക്കോട് കൂടി കിട്ടിയ സാധനമാണ്. നമ്മൾ ചെറിയ ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തി, മരുന്നൊക്കെ അടിച്ച് എത്ര വയസ്സുണ്ടാക്കലിങ്ങനെ മറ്റേ ആൾക്ക്, രണ്ടാമത്തെ ആൾക്ക്? അപ്പൊ മറ്റേ മൂത്ത ആളായിരിക്കും അളയാളിനെ ട്രെയിൻ ചെയ്ത്. ഒരാളെ കൂടെ ട്രെയിൻ ചെയ്തോണ്ടിരിക്കുവാണ് ആണല്ലേ, ആണോ? എന്തായാലും കുരങ്ങന്മാരെ ഇങ്ങനെ രസകരമായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ റിസോർട്ടിന്റെ പുറത്തു കൂടി നടന്ന് ഈ കോട്ടേജസ് ഒക്കെ ഒന്ന് കാണാം. അപ്പൊ ഒരു വില്ലയിൽ 6 റൂംസ് ആണ്. ഫ്രണ്ടിൽ നിന്ന് 3 അല്ലേ, ഫ്രണ്ടിൽ 4, ബാക്ക് സൈഡിൽ നിന്ന് 2 റൂംസ്, ഡബിൾ റൂംസ് ആണ് എല്ലാം. അപ്പൊ ഒരു ഫാമിലി എനിക്ക് തോന്നുന്നു 2-3 എന്താ പറയാ, 2-3 ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ 2 എടുത്താൽ മതി. എല്ലാം ഡബിൾ റൂംസ് ആണ് അല്ലേ? ഓക്കെ ഓക്കെ. ഓക്കെ, ബാച്ചിലേഴ്സിന് ഫാമിലി ഒന്നിച്ച് കൊടുക്കാറില്ല സാറിന്? ഒരു പക്ഷെ എന്നാലും എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, മാത്രമല്ല അത്ര എക്സ്പെൻസീവ് ആയിട്ട് തോന്നുന്നില്ല. ഡബിൾ റൂമിനൊക്കെ 1500 ഒക്കെ ഇല്ലേ ഉള്ളൂ. അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. 10-12 മുതൽ 15 പേർക്ക് വരെ ഈ ഒരു വീട് പോലെ തന്നെ ശരിക്കും കോട്ടേജിൽ താമസിക്കാം. നല്ല ഒന്നാന്തരം മഴ. ഞങ്ങൾ ഏതായാലും ഒരു ബ്ലൂ കൊടയും ഒരു റെഡ് കൊടയായിട്ട് ഇങ്ങനെ നടക്കാറ്, ഡബിൾ കളർ. ഇതാണ് കോൺഫറൻസ് ഹാൾ. എത്ര പേരുടെ, എത്ര നമ്പേഴ്സ്? ഓ, അത്ര പറ്റുമല്ലേ. 200 ആണല്ലേ. 200 പേർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന കോൺഫറൻസ് എല്ലാം നടത്താൻ പറ്റിയ ഒരു കോൺഫറൻസ് ഹാൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഡോക്ടേഴ്സിന്റെ മീറ്റ്, LIC, പിന്നെന്താ അല്ലാണ്ട് ഡിപ്പാർട്ട്മെന്റ്സിന്റെ ഒക്കെ ഇവിടെ വെച്ചിട്ട് കോൺഫറൻസ് ഒക്കെ നടത്താറുണ്ട്. നല്ല മനോഹരമായ സ്ഥലമല്ലേ ഇവിടെ വെച്ചൊരു കോൺഫറൻസ്, ഒഫീഷ്യലായിട്ട് ഒരു കോൺഫറൻസ് നടത്തിയാൽ എത്ര രസമായിരിക്കും അല്ലേ? 200 പേരെ വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന കോൺഫറൻസ് ഹാളാണ്. ഇവിടെ ഓറഞ്ച് ട്രീസ് ആണോ ഈ നിൽക്കുന്നതൊക്കെ? ഇപ്പൊ എന്റെ സീസൺ അല്ല അല്ലേ. ഓഹോ, വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഓറഞ്ചിന്റെ ട്രീസ് ആണ്. ഇത് കാഴ്ച നിൽക്കുന്ന സമയമാണെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ. ഇവിടെ മുഴുവൻ ഓറഞ്ച് ട്രീസ് നോക്കൂ, എന്ത് രസം. ഇനി നടപ്പാതയിലൂടെ താഴേക്ക് പോയാൽ, ഓ, ഇതിന്റെ അകത്തേക്ക്. എത്ര പേർക്ക് താമസിക്കാൻ മതി? ഓക്കെ, ഒരു ആണല്ലേ, ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു പ്രത്യേകിച്ചൊരു സ്ഥലത്ത് മാറിയ ഒരു കുഞ്ഞ് കോട്ടേജ്. അത് നല്ല രസമാണ് കേട്ടോ, അത് ഭയങ്കര പ്രൈവസി കിട്ടുന്ന ഒരു കോട്ടേജ് ആണ് തോന്നുന്നത്. ഒരു വലിയ റെസ്റ്റോറൻറ്റിൻ്റെ മേക്കിംഗ് ആണ്, കണ്ടില്ലേ, ഇൻ ദ മേക്കിംഗ്. അതായത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ പണി ഈ സൈഡിലായിട്ട്. മഴക്കാലം വരുമ്പോൾ റെസ്റ്റോറൻറ്റിൽ വലിയ തള്ളായിരിക്കും. അദ്ദേഹം നോക്കും, ഇവിടെ അത് കെട്ടിക്കൊണ്ടിരിക്കുവാണ്. കൺസ്ട്രക്ഷൻ നടക്കുന്നു. ഇപ്പോൾ ഈ മഴയില്ലാത്ത സമയത്ത് ഓപ്പൺ എയറിലാണ് ആ കോൺഫറൻസ് ഹാളിലൊക്കെ. ഇതിച്ചിരി വലിപ്പമുണ്ട് കേട്ടോ, നല്ല അല്ലേ ചെയ്യുന്നത്. ഇവിടെ ദേ കൊട പിടിച്ചിട്ടൊന്നും ഒരു കഴിയില്ല. കാര്യം എന്തറിയാമോ, കാറ്റുമുണ്ട്, മഴ നമ്മളുടെ ദേഹത്തേക്ക് തന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് വന്നു വീഴും. തനഞ്ഞ് കുളിച്ചു. ആ ഹാ, ഞാൻ ഏതാണ്ട് കുളിച്ചു കയറിയതുപോലെ. ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഏരിയ നോക്കൂ, കുട്ടികൾക്കുള്ള സ്വിംഗ്, ഊഞ്ഞാലാടാം.
മെറിഗോറൗണ്ട് എല്ലാം ഉണ്ട് ഇവിടെ. ഇത് മഴയില്ലാത്ത കാലത്തെല്ലാം ഇവിടെ എല്ലാം ഭയങ്കര ആക്ടിവിറ്റി ആയിരിക്കും. ഇൻഡോർ ഗെയിംസ് ഒന്നും അല്ലല്ലോ, ഇപ്പൊ ഔട്ട്ഡോർ ഗെയിംസ് ആയിരിക്കും ആ സമയം. ഇപ്പൊ മഴക്കാലം ആകുമ്പോ ഇതൊന്നും അത്ര ലൈവ് അല്ല, എല്ലാ അകത്തെ പരിപാടികളാണ്. അപ്പൊ ഞാൻ വന്നില്ലേ അതുപോലെ മഴക്കാലം മഴ അതെ അതെ അതെ. മൺസൂൺ ടൂറിസം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. സിക്സ് ഫാമിലീസിന് താമസിക്കാൻ പറ്റുന്ന ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവാണ് ഇത്. ബാച്ചിലേഴ്സ് 30 പീപ്പിളിന് ഇവിടെ അക്കോമഡേഷൻ കൊടുക്കാൻ സാധിക്കും. അപ്പൊ നല്ല മനോഹരമായ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ്. കരിങ്കല്ലിലാണ് അന്നത്തെ കാലത്ത് ചെയ്തിട്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അത് പരിഷ്കരിച്ചു അല്ലേ? അകത്തോട്ടോ വെളിയിൽ പെയിന്റ് ചെയ്തോ? എല്ലാം അതുപോലെ തന്നെ ഓട് മാത്രമാക്കി. ബ്രിട്ടീഷ് ബംഗ്ലാവാണ്, 30 പീപ്പിളിന് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. സിക്സ് ആറ് ഫാമിലിക്ക്. അപ്പൊ ഇതാണ് മെയിൻ സ്ഥലം. പിന്നെ ഇനി ഇതിനകത്ത് റൂംസ് ഉണ്ട്. പിന്നെ ഇവിടെയാണ് മെയിൻ കിച്ചൺ ഒക്കെ ഉള്ളത്, ഈ സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഭക്ഷണ വിശേഷങ്ങളൊക്കെ കാണണ്ടേ, അതിനും പറ്റിയ സ്ഥലമാണ്. അപ്പൊ കുട്ടികളും അച്ഛനമ്മമാരുമായിട്ട് വരികയാണെങ്കിൽ പാരന്റ്സിന് ഇവിടെ താമസിക്കാം, ഇവിടെ മക്കൾക്ക് താമസിക്കാം. അതില്ല, അപ്പൊ ഒരു പ്രൈവസി ഉണ്ടാവും. ഒരു സൂട്ട് റൂമിനകത്ത് തന്നെ ഇങ്ങനെ രണ്ട്, പിന്നെ ഒരു ഡ്രസ്സിംഗ് റൂമുണ്ട് ഇവിടെ. അതിനോട് ചേർന്ന് ഡ്രസ്സിങ്ങിനായിട്ട് ഇവിടെ പ്രത്യേകിച്ച് ഡ്രസ്സിംഗ് റൂമുണ്ട്. അത് കഴിഞ്ഞ് ഒരു ടോയ്ലറ്റ്. അപ്പൊ ശരിക്കും ഒരു ഭയങ്കര കൺവീനിയന്റ് ആയിട്ടുള്ള. അപ്പൊ സൂട്ട് റൂമിന്റെ വിശേഷം ഉണ്ടല്ലോ. ഇത് പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവാണ്, അതുകൊണ്ട് തന്നെ നല്ല ഫെസിലിറ്റി. ഇങ്ങനെ ആദ്യമേ ഇങ്ങനെ നല്ല വലിയ ഹൈ റൂഫിങ്ങും കാര്യങ്ങളൊക്കെയാണ് ആണല്ലേ. ഇത് പഴയ ഫേർണിച്ചർ ആയിരിക്കുമല്ലോ, അന്നത്തെ ഫേർണിച്ചർ. അപ്പോൾ നല്ല ഒരു ഫാമിലിക്ക് വന്നാൽ പറ്റിയ സൂപ്പർ റൂമാണ്. ഇതിനെന്താ ചാർജ് ചെയ്യുന്നത്? ഈ റൂമിന് 3600 ഇൻക്ലൂസീവ് ആ ടാക്സ്. അപ്പൊ ടാക്സ് ഉൾപ്പെടെ 3600 രൂപയുള്ളൂ. പക്ഷെ എത്ര കൺവീനിയന്റ് ആയിട്ട്, ടെലിവിഷനുണ്ട്, എല്ലാം ഉണ്ട്, ഒരു ഫയർ പ്ലേസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും വളരെ രസകരമാണ്. ഇനി എന്താണ് വേണ്ടത്? ഇവിടെ വരിക, താമസിക്കുക. ഇത് ഗ്രീൻലാൻഡ് ഫാം ഹൗസ്. പിന്നെ സ്ഥലം നെല്ലിയാമ്പതി തന്നെയാണ്, ഏറ്റവും പ്രൈം പ്രോപ്പർട്ടിയാണിത്. ഇനി നമുക്ക് ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ കാണണം. ഇവിടുത്തെ ഫാം കാണണം, ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളെല്ലാം കാണണം, ആട്, താറാവ്, കോഴി, ഇത്തരം കാര്യങ്ങൾ. പിന്നെ നമ്മൾക്ക് കിച്ചൺ വിശേഷങ്ങൾ അതുണ്ട് അല്ലേ. ഇവിടുത്തെ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു, അപ്പോൾ അവിടെ സ്പെഷ്യൽ വിഭവങ്ങൾ കാണാം. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ്.